എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കാജുൻ സ്പൈസ്ഡ് പൊട്ടറ്റോയുടെ റെസിപ്പി ആയിട്ടാണ്. പേര് കേട്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊട്ടറ്റോകൾ ഒരു സ്പൈസി മയോണിന് മിക്സ് വെച്ചിട്ട് കഴിക്കുന്നതാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഞാൻ കുറച്ച് ഒരു 10 ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വലുതാണെന്നുണ്ടെങ്കിൽ കഷ്ണങ്ങളാക്കിയിട്ട് പുഴുങ്ങിയ ശേഷം ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താലും മതിയാവും കേട്ടോ. ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞ് കഷ്ണമായി പോകരുത്, കാരണം നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ കിട്ടണം. ഇതാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത്. കുഞ്ഞു പൊട്ടറ്റോ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ നമുക്കിനി ഇത് വറുക്കാൻ വേണ്ടിയിട്ട് ഒരു മാവ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 5 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ എടുക്കാം. നമ്മൾ സാധാരണ കോൺഫ്ലോർ എടുത്താൽ മതി. 5 ടേബിൾ സ്പൂൺ വേണ്ട കേട്ടോ, എനിക്ക് തെറ്റിയതാണ്. നമുക്കൊരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 3 ടേബിൾ സ്പൂൺ മൈദയും മതിയാവും കേട്ടോ. പറഞ്ഞപ്പോൾ തെറ്റിയതാണ്, ഞാൻ തിരുത്തുകയാണ്. അപ്പോൾ 3:2 ആ ഒരു റേഷ്യോയിൽ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് വേറെ ഒന്നും ചേർക്കാനില്ല. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുത്താൽ മാത്രം മതി. കുറച്ച് ലൂസായിട്ടൊന്ന് കലക്കിയെടുക്കുക. ആവശ്യത്തിന് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് പൊട്ടറ്റോ വേവിക്കുന്നതിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോഴായാലും ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ സൗകര്യം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉപ്പ് ചേർത്തോളൂ, കുഴപ്പമില്ല. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ കലക്കിയെടുക്കണം. കോൺഫ്ലോറും മൈദയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്മളപ്പോൾ ഇതുപോലെ നല്ല വെള്ളം പോലെ കലക്കിയെടുത്തിട്ടുണ്ട്. ഒരു ലൂസ് കൺസിസ്റ്റൻസി മതി, ഒരുപാട് കട്ടിയുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ ബാറ്ററിൽ മുക്കിയിട്ടാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കുക, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ റിഫൈൻഡ് ഓയിൽ തന്നെ ഉപയോഗിക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പൊട്ടറ്റോ മുക്കിയിട്ട്, മാവിലേക്ക് പൊട്ടറ്റോ മുക്കിയിട്ട് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ കോട്ടിങ് നല്ല രസമാണ് കേട്ടോ. സോസ് കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. നമുക്ക് എന്താ പറയുക, നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാം. ഒരു എപ്പോഴും കഴിക്കുന്നതിലും ഒരു വെറൈറ്റി ആയിട്ടൊക്കെ നമുക്കത് കഴിക്കാം കേട്ടോ. കാജുൻ സ്പൈസ്ഡ് പൊട്ടറ്റോ നേഷൻ എന്നാണ് ഇതിൻ്റെ, പൊട്ടറ്റോ ബാർബിക്യൂ നേഷൻ എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ള പേര് കേട്ടോ. ഞാനിത് കഴിച്ചത് ഞാൻ അവിടെ ആയിരുന്ന സമയത്ത് ഹസ്ബൻഡ് ഇപ്പോഴും അവിടെ തന്നെയാണ് കേട്ടോ. അവിടെ ആയിരുന്ന സമയത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചാണ്. എനിക്ക് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായി. അത് കൂടാതെ എൻ്റെ ഒരു ആൻറ്റി ഉണ്ട്. ആൻറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ആളിത് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ ആൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. എടാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാനിത് വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ വർണിക ആൻറ്റിയോട് ഒരു താങ്ക്സ് പറയുകയാണ്. ആൻറ്റിയാണ് എൻ്റെ ഇൻസ്പിറേഷൻ. ഈ റെസിപ്പി വീട്ടിൽ ചെയ്ത് നോക്കാൻ ധൈര്യം തന്നത് വർണിക ആൻറ്റിയാണ്. അപ്പോൾ ആൻറ്റിയോട് ഞാൻ താങ്ക്സ് പറയണു. അപ്പോൾ ആൻറ്റി ഇതേ ഞാൻ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, നന്നായിട്ട് വന്നു. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ പൊട്ടറ്റോസൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മൾ മറിച്ചിട്ട് കൊടുക്കുക. അത് ഇതുപോലത്തെ ഒരു കളറ് മതി കേട്ടോ. ഇത് ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആയി അങ്ങോട്ട് ഭയങ്കര നന്നാവേണ്ട ആവശ്യമില്ല. എന്നാൽ അത്യാവശ്യം നന്നായിട്ട് നമുക്കൊരു കടിക്കുമ്പോൾ ഒരു ക്രഞ്ചിനെസ് കിട്ടണം. ആ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് പണിയൊന്നുമില്ല, വളരെ സിമ്പിളാണ്. നിങ്ങൾ മുട്ട കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എഗ്ലെസ് മയോണൈസ് ഉപയോഗിക്കുക. ഞാൻ എഗ്ലെസ് മയോണൈസിൻ്റെ റെസിപ്പി ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ആർക്കെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, ഞാൻ ആ റെസിപ്പി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ വറുത്ത് കോരിയെടുക്കാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ബേബി പൊട്ടറ്റോ കിട്ടിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട. വലിയ ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് സെയിം പ്രൊസീജിയറൊക്കെ സെയിം തന്നെ കേട്ടോ. അപ്പം നമ്മൾ പൊട്ടറ്റോ വറുത്തെടുത്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് അതിൻ്റെ മിക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മയോണൈസ് എടുത്തിട്ടുണ്ട്. ഞാനൊരു 3/4 കപ്പ് മയോണൈസ് എടുത്തിട്ടുണ്ട്. ഇതെനിക്ക് കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മയോണൈസ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുത്തോളൂ. ഞാനതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഗാർലിക് പൗഡറും ഓണിയൻ പൗഡറും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1.5 ടീസ്പൂണാണ് രണ്ടും കൂടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊരു 3/4 ടീസ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ വെച്ചിട്ട് നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, ടേസ്റ്റിനനുസരിച്ച്. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഓരോരുത്തർ ചോദിക്കും ഇതിന് നമുക്ക് എന്തെങ്കിലും മാറ്റി ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ ഒന്നും നിവർത്തിയില്ല, കാരണം ഇതിന് പ്രത്യേകിച്ച് ആ ടേസ്റ്റ് കിട്ടുന്നത് അതാണ് കേട്ടോ. ഞാനിതിലേക്ക് ഒരു 2 ടീസ്പൂണോളം പാപ്രിക്ക പൗഡർ ചേർത്തിട്ടുണ്ട്. പാപ്രിക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാപ്സിക്കം ഉണ്ടല്ലോ, ചുവന്ന ക്യാപ്സിക്കം ഉണക്കി പൊടിച്ചതാണ്. ഒട്ടും എരിവില്ല, അതിന് ജസ്റ്റ് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ചേർക്കുന്നതാണ്. ഒരു കളർ കൊടുക്കുന്നത് പാപ്രിക്കയാണ് കേട്ടോ, നല്ലൊരു കളർ കൊടുക്കും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഓണിയൻ പൗഡറും ഗാർലിക് പൗഡറും നമുക്ക് സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്.
ഇനി അഥവാ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാനില്ല. സവാള എടുക്കുക, കുറച്ച് ചെറുതാക്കി മുറിക്കുക, വെയിലത്ത് വെച്ച് ഉണക്കുക, പൊടിച്ചെടുക്കുക. സെയിം പ്രൊസീജിയർ തന്നെ. ഉള്ളി ചെറുതാക്കി മുറിച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ മതി. ഒരു 3 ദിവസമൊക്കെ ഉണക്കിയാൽ മതി അവിടെ വെയിലുള്ളവർക്കാണെങ്കിൽ. ഞാനിപ്പോൾ അതിലേക്ക് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ബേസിലിട്ട് കൊടുക്കുകയാണ്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട്. നിങ്ങൾക്ക് ഏതിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടുതലും കിട്ടും, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ടേസ്റ്റാണ് എപ്പോഴും. നമ്മൾ ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ആ ഫുഡിൻ്റെ ചേരുവകളിലും അല്ലെങ്കിൽ ചേർക്കുന്ന അളവുകളിൽ വ്യത്യാസം വരുത്തിയിട്ട് നമ്മുടെ നാവിൻ്റെ രുചിക്ക് അനുസരിച്ച് തയ്യാറാക്കുമ്പോഴാണ് ആ വിഭവത്തിന് ടേസ്റ്റ് കൂടുക കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് എരിവ് കുറവായിട്ട് തോന്നിയ കാരണം കൊണ്ട് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് ഇച്ചിരി സ്പൈസി ആയിട്ടുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പിൻ്റെ അളവും ഇതുപോലെ നിങ്ങളുടെ ടേസ്റ്റ് ബഡ്സിനനുസരിച്ചിട്ട് ചേർക്കുക. ഇനി ഒന്നുമില്ല, ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ആ സോസ് ഒഴിച്ചു കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് മുകളിലിട്ട് കൊടുക്കുക, കഴിക്കുക. അത്ര പരിപാടിയുള്ളൂ, സംഭവം റെഡി ആയിട്ടുണ്ട്. എളുപ്പമല്ലേ തയ്യാറാക്കി എടുക്കാനായിട്ട്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. വല്ലപ്പോഴൊക്കെ ഇതുപോലത്തെ റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് മക്കൾക്കൊക്കെ കൊടുക്കൂ. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ കൂടി അമർത്താൻ മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീണ്ടും അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. താങ്ക്